ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും. രമ്യ സ്റ്റോറീസിലേക്ക് സ്വാഗതം. എൻ്റെ പേര് യദു കൃഷ്ണൻ. വീട്ടിലും നാട്ടിലും കിച്ചൺ എന്ന് വിളിക്കും. ഒരു ചെറിയ ഗ്രാമത്തിലാണ് വീട്. ഇപ്പോഴത്തെ എല്ലാ പയ്യന്മാരെ പോലെ ഡിഗ്രി കഴിഞ്ഞ് ചുമ്മാ നടക്കുന്നു. ചെറിയ ജോലികൾക്ക് പോകാൻ താല്പര്യമില്ലാത്തതിനാൽ വലിയ വലിയ ഓഫറുകൾക്കായി കാത്തു നിൽക്കുന്നു. ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷം രണ്ടായി. ഇപ്പോൾ വയസ്സ് 23. ഡ്രൈവിംഗ് നന്നായി വശത്താക്കിയ എനിക്ക് അടുത്തുള്ള വീടുകളിലെ ചില ചെറിയ ഓട്ടങ്ങൾ സാമ്പത്തികമായി എന്നെ സഹായിച്ചു. വീട്ടിൽ അത്യാവശ്യം സാമ്പത്തികം ഉണ്ടായിരുന്നത് കൊണ്ടാവാം അധികം ഉത്തരവാദിത്തങ്ങൾ എനിക്ക് നേരെ വന്നില്ല. ആകെയുള്ള ഒരു കൂടപ്പറപ്പ് അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ അച്ഛന്റെ പെൻഷനും അമ്മയുടെ ആട് വളർത്തലും കൊണ്ട് മുന്നോട്ട് പോകുന്നു. സിനിമാ മോഹം ഉള്ളിലുള്ള എനിക്ക് അതിന്റെ കഷ്ടപ്പാടുകൾ ഓർത്ത് ഉള്ളിൽ തന്നെ ആ ആഗ്രഹം കുഴിച്ചു മൂടേണ്ടി വന്നു. എന്നാലും ഒരു ചെറിയ ഷോർട്ട് ഫിലിം എടുത്ത് ഞാൻ ഈ മേഖലയ്ക്ക് പറ്റിയ ആളെല്ലാം തെളിയിച്ചിരുന്നു. കൂട്ടുകാരും വീട്ടുകാരും ഒരേ സ്വരത്തിൽ കണ്ടം വഴി ഓടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആ ദുരന്തത്തിന് ശേഷമാണ് ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടായത്. ഗൾഫിലെ നഴ്സ് ജോലി മതിയാക്കി രമ എന്റെ നാട്ടിലെത്തി. 38 വയസ്സുണ്ട്. ഇരുനിറം, ആരെയും ആകർഷിക്കുന്ന സ്വഭാവവും ചിരിയുമായിരുന്നു. ആന്റിക്ക് ഒരു പെൺകുട്ടിയുണ്ട്. ഭർത്താവ് ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. മകളുടെ പഠനവും ഭാവിയും ഓർത്താണ് ആന്റി ജോലി ഉപേക്ഷിക്കാൻ കാരണം. നാട്ടിൽ ജോലി ചെയ്യാനാണ് ഇപ്പോഴത്തെ തീരുമാനം. വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ആന്റിയുടെ കുടുംബമായി നല്ല അടുപ്പമാണ്. എന്നിരുന്നാലും ആന്റിയുടെ അമ്മായിയമ്മ ഒരു വൃത്തികെട്ട സാധനമാണ്. അന്യന്റെ അടുക്കളയിലേക്കാണ് അവരുടെ നോട്ടം. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ ഉറപ്പായിരുന്നു. ഞാനും ആന്റിയുമായി കൂടുതൽ കമ്പനി ആവാൻ കാരണം അവന്റെ വരവാണ്. ശിവണ്ണൻ ആന്റിയുടെ ഭർത്താവ്. അയാൾ വാങ്ങിയ ഒരു പഴയ കാർ, അധികം ഓടിയിട്ടില്ലാത്ത ഓൾട്ടോ 800. അത്യാവശ്യം നല്ല വണ്ടിയായിരുന്നു. ശിവണ്ണനെ നന്നായി കാർ ഓടിക്കാൻ അറിയാമായിരുന്നു. അജി ആന്റിക്ക് ലൈസൻസ് ഉണ്ടെങ്കിലും കൈ തെളിഞ്ഞിട്ടില്ല. നാട്ടുകാർക്ക് ശിവണ്ണൻ പരോപകാരിയാണ്. വീട്ടിൽ മുടിഞ്ഞ കലിപ്പും പുള്ളിക്ക് പുള്ളിയുടേതായ ചില ചിട്ടകളാണ്. അതിനൊത്ത് പോകാൻ ബാക്കിയുള്ളവർക്ക് പറ്റില്ലല്ലോ. പുള്ളി ജോലിക്ക് പോയാൽ പിന്നെ ആന്റിക്ക് എവിടെയെങ്കിലും പോകണേൽ ഞാനാണ് സാരഥി. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ അടുക്കുന്നത്. യാത്രകളിൽ ഞങ്ങൾക്കിടയിൽ പല കാര്യങ്ങൾ ചർച്ചാ വിഷയമായി. അതിലൊന്നാണ് ശിവണ്ണന്റെ ദേഷ്യവും ഇഷ്ടക്കുറവും. ആന്റിയെ മടുത്തു എന്നാണ് ആന്റിയുടെ വാദം. എന്നാൽ ജോലിഭാരം കൊണ്ടാവണം ആന്റിയെ ശ്രദ്ധിക്കാൻ മറക്കുന്നതെന്ന് ഞാൻ അഭിപ്രായപ്പെട്ടു. അത് സമ്മതിക്കാൻ ആന്റി തയ്യാറായില്ല. അങ്ങനെ അങ്ങനെ പല തലങ്ങളിലേക്കും ഞങ്ങളുടെ ചർച്ച ചെന്നെത്തി. അങ്ങനെ ഒരു ദിവസം ആന്റിക്ക് ഡ്രൈവിംഗ് പഠിക്കണമെന്ന ആവശ്യം ശിവണ്ണനെ അറിയിച്ചു. പുള്ളിക്ക് സൗകര്യമില്ലെന്ന് മുഖത്ത് നോക്കി പറഞ്ഞു. മാസത്തിൽ 2 ദിവസം നാട്ടിൽ വരുന്ന പുള്ളിക്കാരനെ ആന്റിയെ ഡ്രൈവിംഗ് പഠിപ്പിക്കുക എന്നത് അസാധ്യമായിരുന്നു. മാത്രമല്ല ശിവണ്ണൻ മുടിഞ്ഞ ദേശക്കാരനാണ്. പുള്ളിയുടെ അടുത്തിരുന്ന് പഠിക്കുന്നത് അത്ര പന്തിയല്ലെന്ന് ആന്റിയും മനസ്സിലാക്കി. അങ്ങനെ അവിടുത്തെ ആസ്ഥാന ഡ്രൈവറായി എന്നെ ആ ദൗത്യം ഏൽപ്പിച്ചു. ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ നല്ലൊരു ദിവസം തുടങ്ങാമെന്ന് ആന്റി പറഞ്ഞു. ബുധനാഴ്ച തുടങ്ങാമെന്ന് തീരുമാനിച്ച് ആ ദിവസത്തിനായി ഞാൻ കാത്തിരുന്നു. അങ്ങനെ 2 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ആ ദിവസം വന്നെത്തി. രാവിലെ ആന്റി വിളിച്ചു. ഒരു 11:30 കഴിയുമ്പോൾ ഇറങ്ങാമെന്ന് പറഞ്ഞു. കുളിച്ചൊരുങ്ങി ഞാൻ ഒരു 11:20 കഴിഞ്ഞപ്പോൾ ചെന്നു. ഞാൻ കോളിംഗ് ബെല്ലടിച്ചു. ആന്റിയെ കാണാനുള്ള ആകാംക്ഷയിൽ ഞാൻ വരാന്തയിൽ നിന്നു. പതിയെ കതകുകൾ തുറന്നു വന്ന് നോക്കിയപ്പോൾ ആ കിളവിയായിരുന്നു. അവരെ കണ്ടതോടെ എന്റെ ആവേശം പോയി. ആന്റി എന്തിയെ, അവൾ കുളി കഴിഞ്ഞേ ഉള്ളൂ. പറഞ്ഞു തീരും മുമ്പേ ആന്റി പുറത്തേക്ക് വന്നു. ചുരിദാറാണ് വേഷം, ഒരു ബ്ലാക്ക് ടോപ്പും വൈറ്റ് ലെഗിൻസും. എന്റെ അടുത്ത് വന്ന് കാറിന്റെ ചാവി തന്നിട്ട് വണ്ടി എടുക്കാൻ പറഞ്ഞു. ഞാൻ വണ്ടി തിരിച്ച് ഗേറ്റിന് വെളിയിൽ ഇറക്കി. എന്നിട്ട് ആന്റി വരാൻ വെയിറ്റ് ചെയ്തു. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആന്റി ഓടി വണ്ടിയിൽ വന്ന് കയറി. കാറിലാക്കി ഒരു മണം പടർന്നു. എന്താടാ നല്ല മണം? ഓ അതോ, അത് സോപ്പിന്റെ അടാ. എന്നാലും ഓ എന്തൊരു മണ. എന്താടാ ഇഷ്ടപ്പെട്ടു? ഒരുപാട്. ഞാൻ മെല്ലെ ആന്റിയുടെ മുഖത്തേക്ക് നോക്കി. ആന്റി എന്റെ ഭാവങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു. നീ വണ്ടി എടുക്ക്. ഓ ശരി. ഞാൻ വണ്ടി മെയിൻ റോഡിൽ കയറ്റി സൈഡിൽ ഒതുക്കി. എന്നിട്ട് ഞാൻ ചോദിച്ചു, സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടോ ആന്റി? എടാ അത് ഇല്ല, ലൈസൻസ് എങ്ങനെയോ കിട്ടിയെന്നേ ഉള്ളൂ. അയ്യോ അങ്ങനെയാണല്ലോ, എങ്ങനാ? ഡ്രൈവിംഗ് സ്കൂൾ വണ്ടി ആയിരുന്നെങ്കിൽ ഇപ്പുറത്തിരുന്ന് കൺട്രോൾ ചെയ്യായിരുന്നു. അയ്യോടാ ഇനിയിപ്പോ എങ്ങനാ? എന്നെ സ്റ്റിയറിംഗ് ബാലൻസ് ആക്കിയെടുത്തത് അച്ഛന്റെ മടിയിലിരുത്തിയാണ്. അപ്പോൾ ആന്റിയുടെ മുഖമൊന്നും വല്ലാതായി. എടാ അപ്പൊ ഞാൻ എങ്ങനാ? വേണമെങ്കിൽ ABC-യിൽ തൊടാതെ സ്റ്റിയറിംഗ് ബാലൻസ് ഇന്ന് തന്നെ സെറ്റാക്കാം. അപ്പോ ഞാൻ നിന്റെ മടിയിലിരിക്കണോ? വേണ്ട, അതിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നാ മതി. ഞാൻ തുടർന്നു, എന്നാ നമുക്ക് ആ വലിയ ഗ്രൗണ്ടിൽ പോകാം, അവിടെ ആരും കാണില്ല. ആന്റി ഒന്ന് മൂളി. ഞാൻ കേട്ട പാതി വണ്ടി വിട്ടു. ഗ്രൗണ്ടിൽ എത്തിയപ്പോൾ 2 പെൺകുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. അവരും സ്കൂട്ടർ ഓടിക്കാൻ പഠിക്കുമായിരുന്നു. ഞാൻ അവരെ മൈൻഡ് ആക്കാതെ ഗ്രൗണ്ടിന്റെ ഒരു മൂലയിൽ വണ്ടി ഒതുക്കി ആന്റിയോട് ഇപ്പുറത്ത് വരാൻ പറഞ്ഞു. ആന്റി ആകെ പേടിച്ചിരുന്നു. വണ്ടിയിൽ നിന്നിറങ്ങി ഇപ്പുറത്ത് വന്നു. ഞാൻ ഡോർ തുറന്ന് സീറ്റ് അല്പം പുറകിലേക്ക് ആക്കി. ആന്റി പതിയെ ഉള്ളിലേക്ക് കയറി. കാർ സ്റ്റാർട്ടിൽ തന്നെ ആയതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഇട്ട് വണ്ടി മുന്നോട്ടെടുക്കാൻ തുടങ്ങി. ഡാ നിക്ക്, എനിക്ക് പേടിയാവുന്നു. പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നും പറ്റില്ല, കൺട്രോൾ എന്റെ കയ്യിലാണ്. എന്നാലും ആകെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു ആവശ്യവുമില്ല. വിശാലമായ ഗ്രൗണ്ട്, എതിരെ വരാൻ വണ്ടികളുമില്ല. അമ്മേ കൃഷ്ണ കാത്തോളണേ. ഞാൻ വണ്ടി മുന്നോട്ട് നീക്കാൻ തുടങ്ങി. ഈ ഗ്രൗണ്ടിന്റെ ചുറ്റും ഓടിക്കാം, അതിനനുസരിച്ച് സ്റ്റിയറിംഗ് തിരിച്ചാൽ മതി. ഞങ്ങൾ രണ്ടുപേരും അല്പം മുന്നോട്ട് ആഞ്ഞാണ് ഇരിക്കുന്നത്.
അവിടെ വണ്ടി പഠിക്കാൻ വന്ന പെൺകുട്ടികളെ ഇപ്പോൾ കാണുന്നില്ല. അത് ആശ്വാസമായതോടെ ഞങ്ങൾ തുടർന്നു. ഞാൻ പെട്ടെന്നൊന്ന് ബ്രേക്ക് ഇട്ടു. ഞങ്ങൾ രണ്ടുപേരും ഒന്നുകൂടെ മുന്നോട്ടറിഞ്ഞു. പതിയെ പതിയെ ആന്റി ആ ഡ്രൈവിംഗ് ആസ്വദിക്കാൻ തുടങ്ങി. പഠിച്ച പഴയ പാഠങ്ങളെല്ലാം ആന്റി പൊടി തട്ടിയെടുത്തു. ഞാൻ പറയാതെയും പഠിപ്പിക്കാതെയും ഗിയറിലും നല്ല രീതിയിൽ പിടിച്ചു മാറ്റാൻ തുടങ്ങി. അങ്ങനെ ഒരുവിധം നല്ല രീതിയിൽ തന്നെ ആന്റി ആ വണ്ടിയുടെ ഡ്രൈവറായി. അതെന്റെ ലൈഫിലെ ആദ്യത്തെ അനുഭവമായിരുന്നു. മുൻപരിചയമുള്ളതുകൊണ്ട് എനിക്കധികം പറഞ്ഞും കാണിച്ചും പഠിപ്പിക്കേണ്ടതായി വന്നില്ല. അപ്പോഴേക്കും ഗ്രൗണ്ടിലേക്ക് ഒരു സ്കൂട്ടർ വരുന്നത് കണ്ടു. ആന്റി പെട്ടെന്ന് നേരെ ഇരുന്നു. സ്റ്റിയറിംഗിൽ ഒരു പരിഭ്രമത്തോടെ പിടിച്ചു. ആന്റിയുടെ പേടി കണ്ടപ്പോൾ ഞാൻ സ്റ്റിയറിംഗിന്റെ ബാലൻസ് കയ്യിലെടുത്തു. എന്നിട്ട് വണ്ടി മുന്നോട്ടെടുത്തു. നേരത്തെ ഗ്രൗണ്ടിലുണ്ടായിരുന്ന ആ പെൺകുട്ടികളായിരുന്നു അത്. എടാ, നമുക്ക് പോയേക്കാം, ഇത്ര പെട്ടെന്നോ? കുറച്ചു നേരം കൂടി ഓടിച്ചാലല്ലേ ശരിയാവുള്ളൂ. എനിക്ക് എന്തോ പോലെ വയ്യ, നാളെ മതി ഇനി. എങ്കി ശരി, ആന്റി തന്നെ ഓടിച്ചു. ഇങ്ങനെയോ? അത് വേണ്ട, എന്നാ പോയേക്കാം. അങ്ങനെ ഞാൻ വണ്ടി ഓടിച്ച് വീട്ടിലേക്ക് പോന്നു. അന്ന് ഡ്രൈവിംഗ് പഠിപ്പിച്ച സന്തോഷത്തിൽ ആന്റിയുടെ വീട്ടിലായിരുന്നു അന്നത്തെ എന്റെ ഡിന്നർ. നല്ല സ്വാദിഷ്ടമായ വിഭവങ്ങൾ ആന്റി എനിക്ക് മുന്നിൽ വിളമ്പി. ആന്റിയുടെ അമ്മായിമ്മ നേരത്തെ കഴിച്ചു കിടക്കുന്ന സ്വഭാവക്കാരി ആയതിനാൽ ഞങ്ങൾക്ക് സമാധാനത്തോടെ കഴിക്കാൻ സാധിച്ചു. അങ്ങനെ ഡ്രൈവിംഗ് പഠിത്തം പിന്നെയും തുടർന്നു. ആന്റി അപ്പോഴേക്കും നല്ലൊരു ഡ്രൈവറായി. ഏത് തിരക്കിലും ഓടിക്കാനുള്ള ധൈര്യം ആന്റിക്കുണ്ടായി. എന്നെയും വെച്ച് പല സ്ഥലങ്ങളിലേക്കും ആന്റി ഓടിച്ചു പോയിരുന്നു. ആന്റിയുടെ ഡ്രൈവിംഗ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിന്റെ പേരിൽ ഞാൻ ആന്റിയെ അഭിനന്ദിക്കുമ്പോഴും ആന്റി പറയുമായിരുന്നു, ഇതെല്ലാം എന്റെ കഴിവാണെന്ന്. അതിന്റെ നന്ദിയായി പല വിഭവങ്ങളും സമ്മാനങ്ങളും എനിക്ക് കിട്ടാറുണ്ടായിരുന്നു. ഇപ്പോ 6 മാസം കഴിഞ്ഞു. ഞാനിപ്പോൾ ദുബായിലാണ് ചേട്ടന്റെ കൂടെ. ഇപ്പോഴും ആന്റിയുമായി എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഇപ്പോഴും എന്റെ ഏറ്റവും വലിയ സുഹൃത്ത് ആന്റി തന്നെയാണ്. ആന്റിയുടെ കൂട്ടുകെട്ടാണ് എന്നെ ഇവിടെ എത്തിച്ച് ഉത്തരവാദിത്തമുള്ള ഒരു മനുഷ്യനാക്കിയത്. ആന്റിയും എല്ലാ വിഷമങ്ങളും സന്തോഷങ്ങളും ഇപ്പോഴും എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. ശിവണ്ണൻ ഇപ്പോൾ ഒരു ഭാഗം തളർന്നു കിടപ്പാണ്. ഒരു ആക്സിഡന്റ് പറ്റിയതാണ്. ഇപ്പോഴാണ് ആന്റിയുടെ വില അയാൾ മനസ്സിലാക്കിയത്. ഇത്രയും നാളും ആന്റിയെ അവഗണിച്ചും പുച്ഛിച്ചും നടന്നിരുന്ന അയാൾ ആന്റിയുടെ സഹായത്തിനായി കാത്തു കിടക്കുകയാണ്. എന്നാൽ ഒരു പരിഭവവും കാണിക്കാതെ ആന്റി പൊന്നുപോലെയാണ് ആന്റിയുടെ ഭർത്താവിനെ നോക്കുന്നത്. അതാണ് ഞാൻ ആന്റിയിൽ കണ്ട ഏറ്റവും വലിയ നന്മ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ മോട്ടിവേഷണൽ സ്റ്റോറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. എൻ്റെ കഥകൾ നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതിലും നല്ല കഥകളുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും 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 വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ കൂട്ടുകാരെ.